അണ്ണാ അണ്ണോ അണ്ണോ ഈ അണ്ണൻ എവിടെ പോയി? അല്ല അങ്ങനെ പോയാലോ? പോയി നോക്കട്ടെ ശരിയാവോന്ന്. അവിടെ നിൽക്കണ കള്ള. എന്താ വിളിച്ചേ? കള്ളാന്ന്. കള്ളാന്ന്. അതെ കള്ളം തന്നെ. മോഷ്ടിക്കാൻ തന്നെ ഇറങ്ങിയിരിക്കുന്നത്. സാറിന്റെ പൈസ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ പിടിച്ചു വാങ്ങിക്കും. ഒരു പിന്നെ ഇല്ല. അതെ എനിക്കൊരു 10,000 രൂപയുടെ ആവശ്യമുണ്ട്. സാറിന്റെ കയ്യിലുണ്ടെങ്കിൽ അത് താ. ഇല്ലെങ്കിൽ ഉള്ള സ്ഥലം പറഞ്ഞാ ഞാൻ പോയി മോഷ്ടിച്ചോളാം. ഇനി അഥവാ ആരെങ്കിലും കൊന്നിട്ട് കിട്ടുമെങ്കിൽ അത് പറഞ്ഞാ. ഇതൊന്നും പറയാൻ പറ്റൂല്ലെങ്കിൽ മിണ്ടായിരിക്കണം കേട്ടോ. എന്താ ഇന്നലെ താൻ എന്ത് ചെയ്യും? താൻ 10,000 രൂപ മോട്ടിക്കാൻ നടക്കുന്ന കള്ളനാണെന്ന് ഞാൻ പോലീസ് റിപ്പോർട്ട് ചെയ്യും. ഇയാൾ ഇത് എവിടുന്ന് വരുന്നു? ഏതെങ്കിലും കള്ളം പറഞ്ഞുകൊണ്ട് നടക്കൂ ഞാൻ 10,000 രൂപ മോഷ്ടിക്കാൻ നടക്കാണെന്ന്? പോലീസുകാർ തനിക്ക് വട്ടാണെന്ന് പറയും. അപ്പൊ താൻ കള്ളനല്ലെന്നാണോ പറയുന്നത്? ഞാൻ കള്ളനാവോ അല്ലാതിരിക്കുകയോ ചെയ്യും. എനിക്ക് 10,000 രൂപയുടെ ആവശ്യമുണ്ട്. ഇയാൾക്ക് ഇപ്പൊ എന്തോ വേണ്ടത്? അപ്പോ 10,000 രൂപയ്ക്ക് വേണ്ടി താൻ എന്തും ചെയ്യുവോ? എന്തും ചെയ്യുമെന്ന് ചോദിച്ചാ മാന്യമായ എന്തും. മോഷണം മാന്യമായ പണിയാണോ? എടോ അവിടെ നിൽക്കണോ, ഒരു കാര്യം പറയട്ടോ. ഇത് വലിയ കഷ്ടമായല്ലോ. ഒരു കാര്യം പറയാം, എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട് കേട്ടോ. രൂപ രൂപ ഞാൻ തരാം. തരുമോ? 10,000 രൂപ ഇയാൾ എന്തിനാ എനിക്ക് ചുമ്മാ ഇരുന്ന്? ചുമ്മാ തലയ്ക്ക് അല്പം വട്ടമുള്ളതുകൊണ്ട്. അത് ശരി. അപ്പൊ അറിയാല്ലേ? ഞാൻ വിചാരിച്ചു എടോ പണിയുണ്ടെന്ന്. എന്ത് പണി? തനിക്ക് അഭിനയിക്കാൻ അറിയാവോ? നാളെ മുതല് ഒരു 15 ദിവസം ഒരു പെൺകുട്ടിയുടെ ഭർത്താവായിട്ട് താൻ അഭിനയിക്കണം. നാടകത്തില്? അല്ല, ജീവിതത്തില്. സത്യമായിട്ടും ഇയാൾക്ക് തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? എടോ ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. ദിവസം 1000 രൂപ വെച്ച് തരും. 15 ദിവസം. എടോ ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത്രയും കൂടുതൽ പണം കിട്ടുന്ന ഒരു തൊഴില് തനിക്ക് വേറെ എവിടെ കിട്ടും? ഭർത്താവായിട്ട് അഭിനയിക്കുക എന്നൊക്കെ പറഞ്ഞാല് ഒരുമാതിരി ബോറൻ പണിയാ. പിന്നെ ഇയാളുടെ പറച്ചില് കേട്ടിട്ട് നേരെ ചൊവ്വയുള്ള പണിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവസാനം തായനെ വല്ല കുഴിയിലും കൊണ്ട് ചാടിക്കോ? തന്നോട് ഞാൻ കാര്യങ്ങൾ വിസ്തരിച്ച് പറയാം. എന്നിട്ട് തനിക്ക് സമ്മതമാണെങ്കിൽ മാത്രം സമ്മതിച്ചാൽ മതി. എന്താ ഇങ്ങോട്ട് മാറിയുന്ന? ഇങ്ങോട്ട് മാറിയിക്കാൻ. നേരെ നിൽക്കേ.